വരെ എല്ലാവർക്കും സ്വാഗതം. ജസ്റ്റ് എ നേച്ചർ സയൻസ് സിലബസ് ബേസ്ഡ് ക്ലാസ്സസ് ആണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഹൈറാർക്കൽ കൺസെപ്റ്റ്, ഓക്കെ, സൈറ്റോടാക്സോണമി, കീമോടാക്സോണമി, ന്യൂമറിക്കൽ ടാക്സോണമി, അതുപോലെ തന്നെ മോളിക്കുലർ ടാക്സോണമി ആൻഡ് ഹെർബേറിയ ആൻഡ് ബോട്ടാണിക്കൽ ഗാർഡൻസ്. എന്താണ് സൈറ്റോടാക്സോണമി? ഇറ്റ് ഇസ് എ ബ്രാഞ്ച് ഓഫ് ടാക്സോണമി ദാറ്റ് യൂസസ് ദ കാരക്ടറിസ്റ്റിക്സ് ഓഫ് സെല്ലുലാർ സ്ട്രക്ചർ ടു ക്ലാസിഫൈ ദ ഓർഗാനിസം. ഇപ്പോൾ സെല്ലുലാർ സ്ട്രക്ചർ എന്ന് പറയുമ്പം ഇറ്റ് മേ ബി, അതായത് ക്രോമസോമിൻ്റെ നമ്പർ, ക്രോമസോമിൻ്റെ സൈസ്, ക്രോമസോം മോർഫോളജി, ക്രോമസോം ബിഹേവിയർ ഡ്യൂറിങ് മിയോസിസ്, ഇതൊക്കെ ബേസ് ചെയ്തിട്ട് ജീവികളുടെ വർഗീകരണം, ജീവികളെ വർഗീകരിക്കുന്ന രീതിയാണ് സൈറ്റോടാക്സോണമി എന്ന് പറയുന്നത്. ന്യൂമറിക്കൽ ടാക്സോണമി എന്താണ്? ഒരു ജീവിയുടെ ഒരു പ്രത്യേക സ്വഭാവത്തിന് നൽകിയിരിക്കുന്ന സംഖ്യാമൂല്യങ്ങളെ അടിസ്ഥാനമാക്കി ജീവികളെ തരംതിരിക്കുന്ന പ്രക്രിയയാണ് ന്യൂമറിക്കൽ ടാക്സോണമി. കീമോടാക്സോണമി എന്താണ്? അതായത് കീമോടാക്സോണമിയിൽ നമ്മൾ എങ്ങനെയാണ് ജീവികളെ തരംതിരിക്കുന്നത്? അതായത് ചില സംയുക്തങ്ങളുടെ ഘടനയിലെ സമാനതകളും വ്യത്യാസങ്ങളും അടിസ്ഥാനമാക്കി. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പ്രോട്ടീൻസ്, അമിനോ ആസിഡ്, ന്യൂക്ലിക് ആസിഡ്, പെപ്റ്റൈഡ്സ്, അപ്പോൾ ഈ ഇതൊക്കെ ഇത്തരത്തിലുള്ള ഓർഗാനിക് സംയുക്തങ്ങളുടെ ഘടനയിലെ സമാനതകളും വ്യത്യാസങ്ങളും അടിസ്ഥാനപ്പെടുത്തി ജീവശാസ്ത്രപരമായ വർഗീകരണ രീതിയാണ് കീമോടാക്സോണമി. ഇനി അടുത്തത് മോളിക്കുലർ ടാക്സോണമിയാണ്. മോളിക്കുലർ ടാക്സോണമി എങ്ങനെയാണ്? അതായത് രാസപദാർത്ഥങ്ങളുടെ വിതരണത്തിൻ്റെയും ഘടനയുടെയും അടിസ്ഥാനത്തിൽ ജീവികളെ വർഗീകരിക്കുന്നതാണ് മോളിക്കുലർ ടാക്സോണമി എന്ന് പറയുന്നത്. അതായത് ഇവിടെ മോളിക്കുലർ ടെക്നിക്സ് ആർ യൂസ്ഡ് ഇൻ ദ ഫീൽഡ് ഓഫ് ബയോളജി ടു എസ്റ്റാബ്ലിഷ് എ ജനറ്റിക് റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ മെമ്പേഴ്സ് ഓഫ് ഡിഫറെൻറ്റ് ടാക്സോണമിക് കാറ്റഗറീസ്. ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യ, ഓക്കെ, ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഈസ് BSI. അപ്പോൾ ഇന്ത്യയിലെ ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് കൊൽക്കത്തയിലാണ്. ഓക്കെ, 1890 February 13 ഇത് സ്ഥാപിതമായത്. അപ്പോൾ ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് കൽക്കത്തയിലാണ്, സ്ഥാപിതമായത് 1890 February 13. ഇത് മെയിനായിട്ട് ഇവിടെ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ സർവേ, ഗവേഷണം, സംരക്ഷണം എന്നിവയ്ക്കുള്ള സംഘടനയാണ്. അതായത് ഹെർബേറിയം. എന്താണ് ഹെർബേറിയം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നതാണ്. ഒരു ഹെർബേറിയം എന്നത് ശാസ്ത്രീയ പഠനത്തിനായി ഉപയോഗിക്കുന്ന സംരക്ഷിത സസ്യ മാതൃകകളുടെ അനുബന്ധ ഡാറ്റയുടെയും ഒരു ശേഖരണമാണ് അല്ലേ. ഇപ്പോൾ എല്ലാവരും ചെയ്തതാണ്, ഇപ്പോൾ ഡിഗ്രി ലെവലിലൊക്കെ എല്ലാവരും ചെയ്തതാണ്. അപ്പോൾ ജസ്റ്റ് ഹെർബേറിയ ടെക്നിക്സ് ഒന്ന് പറയാം. സസ്യങ്ങൾ ശേഖരിച്ച ശേഷം അവയുടെ രൂപവും നിറവും അതുപോലെ നിലനിർത്താനായി പത്രക്കടലാസിന് മുകളിൽ ഇത് വിരിച്ച് ഉണക്കുന്നു. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഒരു പുസ്തകത്തിലോ അല്ലെങ്കിൽ മാസികക്കകത്ത് വെച്ച് ഉണക്കാവുന്നതാണ്. നന്നായി ഉണക്കിയ ഈ സ്പെസിമെനുകൾ കട്ടികൂടിയതും ആവശ്യമായ വലിപ്പത്തിൽ മുറിച്ചതുമായ വെള്ള പേപ്പർ എടുത്ത് അതിന് മുകളിൽ ഒട്ടിച്ചു വെക്കുന്നു. ആവശ്യമായ എല്ലാ വിവരങ്ങളും അതിൽ രേഖപ്പെടുത്താം. തീയതി, കണ്ടെത്തിയ സ്ഥലം, സസ്യത്തെപ്പറ്റിയുള്ള വിവരണം, ഓക്കെ, അതുപോലെ തന്നെ സസ്യത്തിൻ്റെ ഉയരം, പ്രത്യേക വാസസ്ഥലം, അതുപോലെ തന്നെ ശേഖരിച്ച ആളുടെ പേര്, മറ്റു വിവരങ്ങൾ എന്നിവയും രേഖപ്പെടുത്തുന്നു. ഇതാണ് ഹെർബേറിയൽ ടെക്നിക്സ് എന്ന് പറയുന്നത്. സസ്യങ്ങൾ, അതായത് വളരെ മൃദുവായ സസ്യങ്ങൾ ഉണ്ടാവും അല്ലേ, വളരെ മൃദുവായതും വലിപ്പമുള്ളതുമായ സസ്യങ്ങൾ, അത് ഉണക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള സസ്യങ്ങൾ സൂക്ഷിക്കാനുള്ള ഒരു മാർഗം, ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കോണിഫർ കോണുകളും പനയുടെ ഇലകളൊക്കെ സാധാരണ ഹെർബേറിയൽ ടെക്നിക്സിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ഇത് ലേബൽ ചെയ്ത പെട്ടികളിൽ സൂക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഫലങ്ങളുടെയും പുഷ്പങ്ങളുടെയൊക്കെ സ്പെസിമെനുകൾ മൃദല രൂപഘടന സംരക്ഷിക്കുന്നതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഫോർമാൽഡിഹൈഡിലാണ് സൂക്ഷിക്കുന്നത്. ഓക്കെ, അപ്പം ഇനിയിപ്പം ചെറിയ സ്പെസിമെൻസ്, അതായത് പായലുകൾ, ലൈക്കനുകൾ, ഓക്കെ, അപ്പം ഇതൊക്കെ എന്ത് ചെയ്യും, വായുവിൽ ഉണക്കിയ ശേഷം ചെറിയ പേപ്പർ സഞ്ചികളിൽ സൂക്ഷിക്കുന്നു. ഏത് രീതിയിൽ ഇതിനെ സൂക്ഷിച്ചാലും സ്പെസിമെനിൻ്റെ കൂടെ അതിനെ സംബന്ധിച്ച വളരെ വിശദമായ വിവരങ്ങൾ എഴുതിയോ അച്ചടിച്ചോ ചേർത്ത് സൂക്ഷിക്കുന്നു. അപ്പോൾ ഇവിടെ നിന്നൊരു ക്വസ്റ്റ്യൻസ് വരാനുള്ള സാധ്യത, ഇന്ത്യയിൽ ഹെർബേറിയം പ്ലാന്റ് മാതൃകകൾ വർഗീകരണത്തിൻ്റെ ഡാഷ് വ്യവസ്ഥ അനുസരിച്ച് ക്രമീകരിച്ചിരിക്കുന്നു. ബെന്തം ആൻഡ് ഹുക്കർ വർഗീകരണം. ഇന്ത്യയിൽ ഏറ്റവും വലിയ ഹെർബേറിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹെർബേറിയം സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യൻ ബൊട്ടാണിക്കൽ ഗാർഡൻ, ഷിപ്പൂർ. അപ്പോൾ ദ ലാർജസ്റ്റ് ഹെർബേറിയം ഇസ് ഇൻ ഇന്ത്യ ഇസ് ലൊക്കേറ്റഡ് ഇൻ കൊൽക്കത്ത. ഇത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്. ഓക്കെ, ഓൺ ദ വെസ്റ്റ് ബാങ്ക് ഓഫ് റിവർ ഗംഗ. ഇറ്റ് കവേഴ്സ് അറൌണ്ട് 273 acres ഓഫ് ലാൻഡ്, ഹാവിംഗ് 1000 ഓഫ് പ്രിസേർവ്ഡ് പ്ലാന്റ് സ്പെസിമെൻസ്, 12,000 ലിവിങ് പെരിനിയൽ പ്ലാന്റ് സ്പീഷീസ്. അപ്പം ഹിസ്റ്റോറിക്കലി ഇറ്റ് വാസ് നോൺ ആസ് ആചാര്യ ജഗദീഷ് ചന്ദ്രബോസ് ബോട്ടാണിക്കൽ ഗാർഡൻ. ഇറ്റ് ഇസ് ഓൾസോ കോൾഡ് ആചാര്യ ജഗദീഷ് ചന്ദ്രബോസ് ബോട്ടാണിക്കൽ ഗാർഡൻ. അതിൽ പറഞ്ഞിരിക്കുന്നതാണ്, അതായത് ബോട്ടാണിക്കൽ ഗാർഡൻ വിവിധ വർഗത്തിലുള്ള സസ്യങ്ങൾ പഠന, ഗവേഷണം, മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങൾക്കായി ഒരു പ്രത്യേക ഭൂപരിധിക്കുള്ളിൽ നട്ടുവളർത്തിയ സ്ഥലത്തെയാണ് സസ്യോദ്യാനം അഥവാ ബോട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ വിവിധ വർഗത്തിലുള്ള സസ്യങ്ങൾ പഠനത്തിനോ
ഗവേഷണത്തിനോ മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങൾക്കായിട്ട് ഒരു പ്രത്യേക ഭൂപരിധിക്കുള്ളിൽ നട്ടുവളർത്തിയ സ്ഥലത്തെയാണ് സസ്യ ഉദ്യാനം അഥവാ ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറയുന്നത്. അപ്പം കൽക്കത്തയിലെ ഇന്ത്യൻ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ പുതുക്കിയ പേരാണ് ആചാര്യ ജഗദീഷ് ചന്ദ്രബോസ് ബൊട്ടാണിക്കൽ ഗാർഡൻ എന്നുള്ളത്. അപ്പം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, തെക്ക് കിഴക്ക് ഏഷ്യയിലെ ഏറ്റവും വലുതും ഏറ്റവും പഴക്കമേറിയതുമായ ബൊട്ടാണിക്കൽ ഗാർഡനാണിത്. 330 മീറ്ററോളം പരിധിയിലുള്ള ദ ഗ്രേറ്റ് ബനിയൻ മരമാണ് ഇവിടുത്തെ ഏറ്റവും പ്രശസ്തമായ ആകർഷണം. അപ്പം ഇതാണ് കൽക്കത്ത ബൊട്ടാണിക്കൽ ഗാർഡനിലെ ദ ഗ്രേറ്റ് ബനിയൻ മരം. അടുത്തത് ബാംഗ്ലൂരിലെ പ്രശസ്തമായ ഒരു പൂന്തോട്ടമാണ് ലാൽബാഗ്. ഒത്തിരി പേർക്ക് അറിയാവുന്നതാണ്. അപ്പോൾ കുറേയധികം പക്ഷികളുടെ വാസസ്ഥലം കൂടിയാണിത്. ഓട്ട് ബിൽഡ് പെലിക്കൺ ആണ് ഇതിൽ പ്രധാനം. അപ്പോൾ 1860 ഹൈദരലി ആയിരുന്നു ഈ ഉദ്യാനത്തിൻ്റെ കെട്ടിടം പണി ആരംഭിച്ചത്. എങ്കിൽ ഇത് പൂർത്തിയാക്കിയത് ടിപ്പു സുൽത്താൻ ആയിരുന്നു. എന്നിട്ട് പറയാനുള്ളത് ജവഹർലാൽ നെഹ്റു ട്രോപ്പിക്കൽ ബൊട്ടാണിക് ഗാർഡൻ ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ ഇതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരത്ത്. ഓക്കെ. അപ്പോൾ കേരള സർക്കാർ 1979 നവംബർ 17 തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ പാലോടിനടുത്തായി കേരള സർക്കാരിൻ്റെ ശാസ്ത്ര സാങ്കേതിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ശാസ്ത്ര ഗവേഷണ സ്ഥാപനമാണ് ജവഹർലാൽ നെഹ്റു ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡൻ ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഓക്കെ. അപ്പം തെക്കേ ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ സസ്യങ്ങളുടെ ശേഖരം ഇവിടെയാണ്. കുറച്ചു ബൊട്ടാണിക്കൽ ഗാർഡൻസ് നോക്കാം. അതായത് ഊട്ടി സസ്യോദ്യാനം, നീലഗിരി ജില്ല, തമിഴ്നാട്, ജമ്മുകാശ്മീർ ഔഷധ സസ്യ കേന്ദ്രം, സോനാമാർഗ് കശ്മീർ, ജവഹർലാൽ നെഹ്റു ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡൻ എവിടെയാണ്? ട്രിവാൻഡ്രം. ടാൻസി സസ്യോദ്യാനം, ടാൻസി ഉത്തർപ്രദേശ്. ലാൽബാഗ് ബാംഗ്ലൂർ കർണാടക. ലോയിഡ്സ് ബൊട്ടാണിക്കൽ ഗാർഡൻ ഡാർജിലിംഗ്. ഓക്കെ. അതായത് പശ്ചിമബംഗാളിൽ റോയൽ ബൊട്ടാണിക്കൽ ഗാർഡൻ ക്യൂ ഇംഗ്ലണ്ട്. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബൊട്ടാണിക്കൽ പാർക്കാണിത്. ഇത് യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റാണ്. അതുപോലെ തന്നെ ഇവിടെ 50,000-ത്തിലധികം സസ്യങ്ങൾ ഇവിടെ തടിച്ച് വളരുന്നുണ്ട്. അപ്പോൾ ഇതൊരു സെക്ഷനാണ്. ഇവിടെ ഉള്ള സസ്യങ്ങളാണ് ഈ ഒരു ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. സിലബസിലുള്ളതാണ് മോണോഗ്രാഫ്. മോണോഗ്രാഫ് എന്നാൽ എന്ത്? അത് ഒരു പ്രത്യേക ജീവിയെയോ അതിൻ്റെ ടാക്സോണമി ഗ്രൂപ്പിനെയോ കുറിച്ചുള്ള വിശദമായ പഠനമാണ് മോണോഗ്രാഫ്. പുതിയൊരു ജീവിയെ കണ്ടെത്തുകയും ഒരു പ്രത്യേക ടാക്സണിൽ സ്ഥാപിക്കുകയും ചെയ്യേണ്ടി വരുമ്പോഴൊക്കെ നമ്മൾ മോണോഗ്രാഫുകൾ അവലോകനം ചെയ്യപ്പെടുന്നുണ്ട്. ഒരു മൊഡ്യൂളിൽ പഠിച്ച കാര്യങ്ങൾ സൈറ്റോടാക്സോണമി, കീമോടാക്സോണമി, ന്യൂമറിക്കൽ ടാക്സോണമി, മോളിക്കുലർ ടാക്സോണമി, അതുപോലെ തന്നെ ഹെർബേറിയ, ഓക്കെ, ബൊട്ടാണിക്കൽ ഗാർഡൻസ്, BSI ആൻഡ് മോണോഗ്രാഫ്സ്. ഓക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും കൂടുതൽ ബൊട്ടാണിക്കൽ ഗാർഡൻസിനെ പറ്റി അറിവുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. താങ്ക് യു.